ഹലോ മൈ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു മാസ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ കാണിക്കാം. ഇത് ഒരു N95 മാസ്ക് ഒന്നുമല്ല, അതുപോലെ ഹോസ്പിറ്റലിലൊന്നും ഉപയോഗിക്കാൻ പറ്റുന്ന മാസ്ക് ഒന്നുമല്ല. എന്നാലും ഒന്നും കിട്ടാനില്ലാത്ത ഒരു അവസരത്തിൽ നമുക്കിപ്പോൾ എലാസ്റ്റിക് ഒന്നും കിട്ടുന്നില്ല, ചില സ്ഥലത്തൊന്നും ക്ലോത്തുകളില്ല, അതിൻ്റെ അകത്ത് വയ്ക്കുന്ന ഫ്ലാനല്, ഇൻ്റർഫേസിങ് ക്ലോത്ത് ഇതൊന്നും കിട്ടുന്നില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ബെഡ്ഷീറ്റോ പില്ലോ കവറോ കോട്ടൺ മെറ്റീരിയലായിട്ടുള്ള, എന്നാലും നമുക്ക് ശകലം ബ്രീത്ത് ചെയ്യാനും പറ്റണം, അതേപോലത്തെ ഉള്ള ഒരു മെറ്റീരിയൽ, നമ്മുടെ ചിലപ്പോൾ ചുരിദാർ, കോട്ടൺ ചുരിദാറിൻ്റെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയലിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു മാസ്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് ഇപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു ഫിറ്റഡ് ഷീറ്റിൽ നിന്ന് ഒരു കഷ്ണം ഞാനിങ്ങനെ വെട്ടിയെടുക്കും. പിന്നെ അത് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. താഴെയുള്ള സൈഡും നമ്മൾ 9 ഇഞ്ച് അടയാളപ്പെടുത്തി, സൈഡിൽ നമ്മൾ 7 ഇഞ്ച്. അപ്പം നമ്മളത് ഞാൻ നേരത്തെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ഒന്ന് തേച്ചുകൊണ്ട് വരാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ തുണി ഇങ്ങനെ രണ്ടായിട്ട് നമ്മൾ മടക്കി വെച്ചിരുന്ന തുണിയാണ്. നമ്മൾ 9ഉം 7 ഇഞ്ചും എടുത്ത്, ഒരു സൈഡ് 9ഉം ഒരു സൈഡ് 7 ഇഞ്ചും എടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. നിങ്ങൾ കട്ട് ചെയ്ത് ആ ഷീറ്റിൻ്റെ അറ്റത്തുനിന്ന് തന്നെ, ഇതിപ്പം ഞാനൊരു കോൺട്രാസ്റ്റ് കളർ എടുക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരു ലോങ് പീസ്, 2 ലോങ് പീസ് വേണം നമുക്കത് പുറകിലോട്ട് കെട്ടാനായിട്ടുള്ള. എലാസ്റ്റിക് കിട്ടാനില്ലാത്തത് കൊണ്ടാണ്, എലാസ്റ്റിക്കാണ് എളുപ്പം. അപ്പം ഇത് എലാസ്റ്റിക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒരു ലോങ് പീസ് തുണി എടുക്കുക. ഇത് ഒരു ഷീറ്റ് തന്നെയാണ്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ 40 ഇഞ്ച് നീളത്തിൽ നമ്മളിത് വെട്ടിയെടുക്കണം. അതിൻ്റെ വിഡ്ത്ത് നമുക്ക് 2.5 ഇഞ്ച് മതി. 2.5 ഇഞ്ച് നമുക്ക് വീതിയാണ് വേണ്ടിയത്. അപ്പം 40 ഇഞ്ചോളം വരണം. അപ്പം നമുക്ക് കുറേ നേരം, നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണതുകൊണ്ട് നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് പോകാം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ 40 ഇഞ്ചോളം നമ്മൾ എടുക്കണം. 40 ഇഞ്ച്. സോ 45 നീളത്തിൽ നമ്മളിവിടെ ഇങ്ങനെ ഒരു കട്ടിടണം. നമുക്ക് ഇതുപോലെ ഇങ്ങനെ മാർക്ക് അങ്ങേയറ്റം വരെ നമുക്കിടാം. ഇനി നമുക്ക് ഈ ഡോട്ട്സുകളെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. ഇനി നമ്മൾക്ക് ഇത് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ 2 എണ്ണം നിങ്ങൾ വെട്ടിയെടുക്കണം. ഇനി അടുത്ത പീസ് നമുക്ക് ഓരോ പീസും കൂടി വെട്ടണ്ടേ, അത് നമുക്ക് എളുപ്പമാണ്. നമുക്കിത് ഇങ്ങനെ ഇതിനോട് ചേർത്ത് വെച്ചിട്ട് നമുക്കിത് ഇങ്ങനെ മൂവ് ചെയ്ത് പോകാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ മുട്ട സൂചികളോ വയ്ക്കുന്ന സൂചികളോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ അങ്ങേയറ്റം വരെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് പോകാം, മൂവ് ചെയ്ത് പോകാം. നമുക്കിതുപോലെ വെട്ടിയെടുക്കാം. എപ്പോഴും വെട്ടപ്പം നമ്മൾ ആ വെട്ടുന്ന തുണിയുടെ ഇവിടെ ഇങ്ങനെ പിടിച്ചിരിക്കണം, അല്ലെങ്കിൽ അത് തെറ്റിപ്പോകും. 2 പീസും നമുക്ക് ഇതേപോലെ 2ആയിട്ട് ഇത് മടക്കണം. ഇങ്ങനെ എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ തേച്ചെടുക്കണം, നല്ലതായിട്ട് തേച്ചെടുക്കണം. നമ്മൾ തേച്ചു വന്നിട്ട് ഇതിനെ ഇപ്പോൾ ഇവിടെ ഒരു ഫോൾഡ് മടക്കി ചെയ്ത പാട് വന്നു. നമുക്ക് അതിലേക്ക് ഇതുണ്ട്, ഈ അറ്റം ഇങ്ങനെ വയ്ക്കണം. അതുപോലെ ഈ അറ്റം ഇതിൻ്റെ അകത്തേക്ക് വയ്ക്കണം. ഇത് ഇനി അങ്ങേയറ്റം വരെ നമുക്ക് ഇതേപോലെ ചെയ്തിട്ട് വരാം. ഇതുണ്ട്, ഇപ്പം നമ്മൾ ഈ 2 സൈഡും ഇങ്ങനെ മുഴുവനും മടക്കി. ഇനി നമ്മൾക്ക് ഇതെടുത്ത് ഇങ്ങനെ മടക്കണം. എന്നിട്ട് നമ്മളിത് തേക്കണം. അങ്ങനെ മുഴുവനും 2 സ്ട്രിപ്പ് നമുക്ക് ഇതേപോലെ തേച്ചുകൊണ്ട് വരാം. ഇനി
നമുക്ക് ഇത് ഒന്ന് ഇതിൻ്റെ അറ്റം നമ്മുടെ ഇച്ചിരി ലെവൽ ചെയ്തെടുക്കാം. നമ്മൾക്ക് ഇതിങ്ങനെ ഒന്ന് മടക്കാം. അപ്പോൾ ഈ ഫോൾഡ് ചെയ്തിരിക്കുന്ന ഈ അറ്റത്തുനിന്ന് നമുക്ക് തുടങ്ങാം. നമ്മളൊരു സൂചി നൂലും എടുത്തു, അതിൽ ഇതുപോലെ ഒരു കെട്ടിട്ടു, എന്നിട്ട് ഇതിനെങ്ങനെ മടക്കുക. എന്നിട്ട് ഈ ഫോൾഡ് ചെയ്തിരിക്കുന്ന ഈ വശത്തുനിന്ന് നമുക്ക് താഴേന്ന് എടുക്കാം. ഇനി നമ്മൾക്ക് ഇത് ഇങ്ങോട്ട് തയ്ച്ച് പോകണം. അപ്പോൾ ഇത് മുഴുവൻ നമുക്കിങ്ങനെ തയ്ച്ചിട്ട് വരാം. ഇത് മെഷീനുള്ളവർക്ക് ഇത് പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട്, ഇതും നിങ്ങൾക്ക് കൈകൊണ്ടും തയ്ക്കാം. ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ഇച്ചിരി കൂടുതൽ ശകലം നേരം തയ്യലുള്ളൂ. ഇനി മാസ്ക് നമുക്ക് തയ്ക്കാം. ഇത് 2 മടക്കുണ്ട് കേട്ടോ. നമ്മുടെ ഈ 7 ഇഞ്ച് ആയിട്ടുള്ള 2 സൈഡില്ലേ, അത് നമുക്ക് ആദ്യമേ തയ്ക്കാം. ഈ 2 സൈഡും 7 ഇഞ്ചാണ്. അത് നമുക്ക് കൈകൊണ്ട് തയ്ച്ചെടുക്കാം. ഒരു 1/4 ഇഞ്ച് വരെ അകലത്തിൽ നമുക്കിത് തയ്ക്കാം. ഇതുപോലെ നമുക്ക് വേഗം തയ്ക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് 2 അറ്റവും തയ്ച്ചെടുക്കാം. ഇത് നമുക്ക് ഒന്നും കൂടി ഒരു ട്രിപ്പും കൂടി നമുക്കിത് തയ്ക്കാം. ഇതേപോലെ നമുക്ക് ഈ അറ്റം വരെയും തയ്ച്ചുകൊണ്ട് വരാം. എന്നിട്ട് നമുക്ക് മറ്റേ സൈഡും കൂടി തയ്ച്ചിട്ട് വരാം. ഇത് നമ്മൾ 2 സൈഡും തയ്ച്ചു. ഇനി ഇത് നമുക്ക് മറിച്ചിടാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ സൈഡ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന്, വളരെ ചെറുതായിട്ടൊന്ന് മടക്കാം. ഇതുപോലെ മടക്കിയിട്ട് നമുക്കൊന്ന് അയൺ ചെയ്യാം. ഞാനിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത് ആ ലോങ് സൈഡ്, അതായത് 9 ഇഞ്ചിൻ്റെ സൈഡിൽ ഞാൻ അതിൻ്റെ തുണിയുടെ മിഡിൽ പോയിൻ്റ് കണ്ടുപിടിച്ചു. അതും അതിൽ കൂടി 2ഉം കൂടി കൂട്ടി നമ്മളൊരു മാർക്ക് ചെയ്തു. അതാണ് ഇത്. അത് കഴിഞ്ഞിട്ട് മറ്റേ സൈഡ്, അതായത് ലോങ് സൈഡ് തന്നെ 9 ഇഞ്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള അതിലും നമ്മൾ അതേപോലെ തന്നെ മിഡിൽ പോയിൻ്റ് കണ്ടുപിടിച്ചിട്ട് അവിടെ ഒരു പിൻ ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഇത് നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മുടെ ഈ എൻഡിൽ നമ്മൾ ഒരു ഇച്ചിരി കൂടുതലായിട്ട് നമ്മൾ കുറച്ചും കൂടി നമ്മൾ അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ തയ്ക്കണം. ഇത് വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടി നമുക്ക് ഇതേ കൂടി തന്നെ ഒന്നും കൂടി വേണമെങ്കിൽ തയ്ച്ചു പോകാം. നിങ്ങൾക്ക് ഇനി ഇത് വിട്ടു പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ ഇനി നമ്മൾക്ക് ഇതിനെ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്തെടുക്കുക. ഇങ്ങനെ ഒരേ ഡയറക്ഷനിലോട്ട് ഈക്വലായിട്ടുള്ള ഒരു ഫോൾഡ്. എന്നിട്ട് നമുക്കിത് തേച്ച് വയ്ക്കാം, ഇല്ലെങ്കിൽ പിൻ ചെയ്ത് വയ്ക്കാം. തേക്കണമെങ്കിൽ ചൂട്.
ഇനി ഇത് ഇങ്ങനെ നിവർന്ന് പോകാതിരിക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് പിൻ ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഇവിടെ കൂടി നമുക്ക് വെള്ള നൂലിട്ട് തയ്ച്ചെടുക്കാം. ഇത് നമുക്ക് തയ്ച്ചെടുക്കാം. ഈ എഡ്ജിൽ നിന്ന് ഒരു ശകലം മാറ്റി തയ്ക്കണം, അല്ലെങ്കിൽ ഇച്ചിരി അവിടെ കട്ടി രണ്ട് മൂന്ന് ലെയർ തുണിയുള്ളതുകൊണ്ട് ഇച്ചിരി സൂചി കയറാൻ പാടുവരും. അപ്പോൾ ഒരു ശകലം മാറ്റി നമ്മൾ തയ്ച്ചെടുക്കുക. ഇതാണ് റീയൂസബിൾ ഫാബ്രിക് മാസ്ക് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾക്ക് കൊറോണയ്ക്കൊന്നും ഇത് പോരാ കേട്ടോ. സോ ഒന്നും ഇല്ലാതെ വരുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ നമ്മുടെ മാസ്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെയൊരു അവസരം വരികയാണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാനായിട്ട് മാസ്ക് വേണ്ടി വരികയൊക്കെ, ജസ്റ്റ് ഒരു തുണി കൊണ്ടുള്ള ഒരു മാസ്ക്, റീയൂസബിൾ മാസ്ക്. നമ്മളെല്ലാവർക്കും സേഫായിട്ടിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ബൈ ബൈ നൗ.